ഗോകർണൻ സർവാംഗ സുന്ദരിയായ ദുന്ദുലിയെ ആത്മദേവൻ എന്ന ബ്രാഹ്മണൻ വിവാഹം കഴിച്ചു എങ്കിലും അവർക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചില്ല. നിരാശനായ ബ്രാഹ്മണൻ ഒരിക്കൽ വീട് വീട്ടിറങ്ങി വന അന്തർഭാഗത്ത് വസിക്കുന്ന അത്ഭുത സിദ്ധിയുള്ള ഒരു യോഗിയെ കണ്ടെത്തി. ഒരിക്കൽ പോലും മുടക്കം വരാതെ ശ്രാദ്ധാദി കർമ്മങ്ങളെല്ലാം നിർവഹിക്കുന്ന തനിക്കൊരു അനന്തരാവകാശി ഇല്ലാതെ പോയാൽ ശ്രാദ്ധാദി കർമ്മങ്ങൾക്കെല്ലാം മുടക്കം വരും മുതലായ പരാതിയും പരിഭവങ്ങളുമെല്ലാം തുറന്ന് സംസാരിച്ചു. കാര്യഗൗരവം ജ്ഞാനദൃഷ്ടിയാൽ ദർശിച്ച യോഗി മറ്റൊരു വിവാഹം കഴിക്കുന്നതിനാണ് ആദ്യം നിർദ്ദേശിച്ചത്. ഏക പത്നി വ്രതക്കാരനായ ബ്രാഹ്മണൻ അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, തൻ്റെ പത്നിയിൽ തന്നെ ഒരു പുത്രനെ വേണം എന്ന് വാശി പിടിച്ചു. നിഷ്കളങ്കനായ ബ്രാഹ്മണിൽ പ്രീതനായ യോഗി ഒരു പഴം കൊടുത്ത്, ഈ പഴം അങ്ങയുടെ പത്നി ഭക്ഷിച്ചാൽ സത്സന്താന സൗഭാഗ്യം ലഭിക്കും എന്ന് അനുഗ്രഹിച്ച് അപ്രത്യക്ഷനായി. പരമാനന്ദത്തോടെ വീട്ടിലെത്തിയ ബ്രാഹ്മണൻ നടന്ന സംഭവങ്ങളെല്ലാം ദുന്ദുലിക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു. പാതി മനസ്സോടെ അതെല്ലാം കേട്ടിരുന്നവൾ യോഗീശ്വരൻ സമ്മാനിച്ച പഴവും സ്വീകരിച്ചു. ഇതെല്ലാം ഭക്ഷിച്ച് വൃതാനുഷ്ഠാനങ്ങളെ വസിക്കാമെന്നും സമ്മതിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ ദുന്ദുലി, ഗർഭം ധരിച്ചാൽ എൻ്റെ ശരീര സൗന്ദര്യം നഷ്ടപ്പെടില്ലേ? ഗർഭകാലത്ത് ശരീരപ്രവേശങ്ങൾ പലരും സഹിക്കാൻ നിർബന്ധനാകില്ലേ? പുത്രൻ ജനിച്ചാൽ തൻ്റെ ഭർത്താവ് ആ പുത്രനെ ഓമനിച്ച് താലോലിക്കുന്നതിനിടയിൽ എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളെ വിസ്മരിച്ചെന്നും വരാം എന്നെല്ലാം ചിന്തിച്ച് വന്ധ്യ ആയാലും വിധവയായാലും ആ പഴം ഭക്ഷിക്കില്ല എന്ന് പ്രതിജ്ഞ ചെയ്തു. ഇത്രയും അറിഞ്ഞ അവളുടെ അനുജത്തി ഈ അവസരം പരമാവധി ചൂഷണം ചെയ്യുന്നതിനാണ് തീരുമാനിച്ചത്. രഹസ്യമായി അവൾ ജ്യേഷ്ഠത്തിയോട്, ഞാനിപ്പോൾ ഗർഭിണിയാണ്, ഞാൻ പ്രസവിച്ച കുഞ്ഞിന് ജ്യേഷ്ഠതിക്ക് തരാം. അതുവരെ ആർക്കും സംശയം തോന്നാത്ത വിധം ഗർഭലക്ഷണങ്ങൾ പ്രകടമായി അഭിനയിക്കണം മുതലായ തന്ത്രങ്ങൾ ആസൂത്രണം ചെയ്തു. ഈ രഹസ്യം മറച്ചു വയ്ക്കുന്നതിൻ്റെ പ്രതിഫലമായി ധാരാളം ധനധാന്യങ്ങൾ കൊണ്ടുപോകുന്നതിനും ആരംഭിച്ചു. വീട്ടിൽ തിരിച്ചെത്തി അവൾ യോഗീശ്വരൻ സമ്മാനിച്ച പഴം ഒരു പശുവിന് കൊടുത്തു. അഞ്ചുത്തിൽ പ്രകടമാകുന്ന ഗർഭലക്ഷണങ്ങൾ ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ ദുന്ദുലി അഭിനയിക്കുന്നതിനും ആരംഭിച്ചു. സംതൃപ്തനായ ബ്രാഹ്മണൻ ഭാര്യയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിലുപരി സത്സന്താന സൗഭാഗ്യം ലഭിക്കുന്നതിന് പൂജാതി കർമ്മങ്ങളും നിർവഹിച്ചിരുന്നു. കാലാനുസൃതമായി പശുവിൻ്റെ ചെവിയുള്ള ലക്ഷണമൊത്ത മനുഷ്യ ശിശുവിനെയാണ് യോഗീശ്വരൻ ദാനം ചെയ്ത പഴം ഭക്ഷിച്ച പശു പ്രസവിച്ചത്. താൻ പ്രസവിച്ച കുഞ്ഞിനെ വാക്കു പാലിക്കുന്നതിന് അവൾ ജ്യേഷ്ഠത്തിൽ കൊടുക്കുന്നതിനും തൻ്റെ പുത്രനായി പശു പ്രസവിച്ച മനുഷ്യ കുഞ്ഞിനെ വളർത്തുന്നതിനും അവൾ തീരുമാനിച്ചു. ശിശുവിനെ ലഭിച്ച ദുന്ദുലി സന്തോഷത്തോടെ താൻ ആൺകുഞ്ഞിനെ പ്രസവിച്ചു, എന്തുകൊണ്ട് എന്നറിയില്ല, കുഞ്ഞിനെ കുടിക്കാനുള്ള മുലപ്പാൽ പോലും എന്നിൽ നിന്ന് ലഭിക്കുന്നില്ല. അഞ്ചിത്തെ കൂടി ഇവിടെ വസിക്കുന്നതിന് അനുവദിച്ചാൽ അവളുടെ മുലപ്പാൽ നമ്മുടെ കുഞ്ഞിനും കൊടുക്കാമല്ലോ എന്നെല്ലാം ബ്രാഹ്മണനെ അറിയിച്ച് അഞ്ചിത്തേക്കും അവളുടെ ഭർത്താവിനും ബ്രാഹ്മണൻ്റെ വീട്ടിൽ വസിക്കുന്നതിന് അവസരം ഒരുക്കി. ബ്രാഹ്മണ ഗ്രഹത്തിൽ വെച്ച് അനുജിത്തി പ്രസവിച്ച കുഞ്ഞിന് ദുന്ദുകാരി എന്നും പശുക്കിടാവിന് ഗോകർണൻ എന്നും നാമകരണം നിർവഹിച്ചു. ശാന്ത സ്വഭാവത്തോടെ ഗോകർണനും വിപരീത സ്വഭാവത്തോടെ ദുന്ദുകാരിയും ബ്രാഹ്മണ ഗ്രഹത്തിൽ വളർന്നു. ചതി, വഞ്ചന, കള്ളവ്, കാപ്പറ്റ്യം മുതലായ ദുഷ്പ്രവണതകളോടെ വളർന്ന ദുന്ദുകാരി തൻ്റെ ദുർവാശികളും പിടിവാശികളും നടക്കാതെ വരുമ്പോൾ ബന്ധുമിത്രാദികളെയും രക്ഷിതാക്കളെയും ദ്രോഹിക്കുന്നതിനും മർദ്ദിക്കുന്നതിനും ആരംഭിച്ചു. ഇത്രയും സ്വഭാവദൂഷ്യമുള്ള പുത്രൻ ജനിക്കുന്നതിൽ നല്ലത് സന്താന സൗഭാഗ്യമില്ലാതെ അനന്തരാവകാശികളൊന്നുമില്ലാതെ കുലനാശം സംഭവിക്കുന്നു തന്നെ എന്ന് ചിന്തിച്ച് ആത്മദേവൻ അസ്വസ്ഥനായി ശരീരം ത്യാഗം ചെയ്യുന്നതിനാണ് തീരുമാനിച്ചത്. ബ്രാഹ്മണ കുലോത്തമനായി വളർന്ന ഗോകർണനിൽ നിന്ന് ജ്ഞാന ഉപദേശം ലഭിച്ച ആത്മദേവൻ ശരീരത്യാഗം ചെയ്യുന്നതിനുള്ള തീരുമാനത്തിൽ നിന്നും സ്വയം പിന്മാറി ഗൃഹസ്ഥാശ്രമം ഉപരമിച്ച് വാനപ്രസ്ഥം സ്വീകരിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ സന്ദർശിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റ് ബോക്സിൽ വ്യക്തമായി രേഖപ്പെടുത്തുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.